ഹലോ ഫ്രണ്ട്സ്, റോയൽ ഡവൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് കാട്ടാക്കട പ്രദേശ് പെറ്റ് ഷോപ്പിലാണ്. അടിപൊളി വെറൈറ്റീസ് ഓഫ് പ്രാവും കൂടാതെ ലവ് ബേഡ്സ്, ആഫ്രിക്കൻ ബേഡ്സ് എല്ലാം ഉള്ളതാണ് ഇവിടെ. നമുക്ക് ഓരോന്നായിട്ടൊന്ന് കാണാം. കടയിൽ തിരക്കൊക്കെ ഉള്ള കാരണം രാവിലെ തുറന്നതേ ഉള്ളൂ. അപ്പോൾ തന്നെ നമ്മളെത്തി. അങ്ങനെ കടയൊക്കെ ഒന്ന് വൃത്തിയാക്കുന്ന സമയമാണ് ഇപ്പോൾ. നോർവിച്ച് പൗഡർ 4 രൂപയെന്നാണ്. 4 രൂപയാണ് അതിൻ്റെ റേറ്റ്. ഇതാ ഹോമർ സെക്ഷനാണ്. ഇതെല്ലാം ചിക്സാണ്. ഹോമർ ഫാൻറ്റെയിൽ, ഇന്ത്യൻ ഫാൻറ്റെയിൽ 1800 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, ഒരുപാട് വെറൈറ്റീസ്. ഇതൊരു ഫീമെയിലാണ്, മിക്സ്ഡ് കളറാണ്. ഫാൻറ്റെയിൽ ഇന്ത്യനാണ്, ട്രസ്റ്റഡ് ആണ്. ഓമർ വൈറ്റ് എല്ലാം നല്ല ക്വാളിറ്റിയാണ്, ബെസ്റ്റ് ക്വാളിറ്റി ബേഡ്സ് മാത്രമേ ഇവിടെ ഉള്ളൂ. സാധാരണ നോക്കിയാണ് ഇവിടെ ബേഡ്സ് എടുക്കാറുള്ളത്. നമ്മളെ ബെർപ്പൺ ഗോൾഡ് കളർ കിങ് ആണിത്, സിംഗിൾ ആണത്. ഇതും കിങ് ആണ്. സാക്സൺ പൗഡറാണ്. 600 രൂപയെന്നാണ് ഇതിൻ്റെ റേറ്റ്. നമുക്കിപ്പോൾ ഒരുപാട് വെറൈറ്റീസ് ഉള്ളതുകൊണ്ട് നമുക്കൊന്ന് പെട്ടെന്ന് നോക്കി പോകണം. ഫിഞ്ചസ് ലവ് ബേഡ്സ്. ഫിഞ്ചസ് 2 ഐറ്റം ഉണ്ട് അതിനകത്ത്. വൈറ്റും സീബ്ര കളറായിട്ടുള്ളതാണ്, മിക്സ്ഡ് കളറാണ്. വൈറ്റിന് 350 രൂപയും മിക്സ്ഡ് ആയിട്ടുള്ള സീബ്രയ്ക്ക് വരുന്നത് 300 രൂപയാണ് പെയറിന് വരുന്നത്. ലവ് ബേഡ്സ് ഹോമർ ബ്ലാക്ക് കാശ്മീരി സിറാസ് ആണിത്. 1500 രൂപയാണ് ഇതിനും റേറ്റ് വരുന്നത്. ഫാൻറ്റെയിൽ ഇന്ത്യൻ ഫാൻറ്റെയിലാണ്, ക്രസ്റ്റഡും അൺക്രസ്റ്റഡും ആണ്. ഇന്ത്യൻ ഫാൻറ്റെയിൽ സിംഗിൾ ആണത്, സിംഗിൾ ചിക്ക് മെയിലാണ്. ഇത് കുറേ ക്രോസ് ബേഡ്സ് ആണ്, നാടനും. ഇതിന് സിംഗിൾ പീസിന് വരുന്നത് 200 രൂപയാണ് സിംഗിൾ പീസിന് വരുന്നത്. മെയില് ഫീമെയിൽ കൺഫേം ആക്കി ഇവിടെ കൊടുക്കാറുള്ളൂ. ഒരു പേർഷ്യൻ കാറ്റ്, ഇതിന് 12,000 രൂപയാണ് റേറ്റ് വരുന്നത്. പക്ഷേ ആള് അല്ലെങ്കിൽ ഫ്രണ്ട്ലി ആണ് ഇവിടെ കാറ്റ് വരുന്നത്. എല്ലാ ആഫ്രിക്കൻസ് ആണ്. കിട്ടിയതുണ്ട്. അത്യാവശ്യം വേണ്ട നല്ല ബേഡ്സ് എല്ലാം ഉണ്ട്. എല്ലാം ചേട്ടൻ നല്ല ക്വാളിറ്റി നോക്കിയ സാധനം എടുക്കാറുള്ളൂ. റോഡ് സൈഡിലാണ് ഷോപ്പ്. ഈ റോഡ് വണ്ടിയൊക്കെ പോകുന്നതിൻ്റെ ചെറിയ സൗണ്ട് ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ട്. അതിൻ്റെ കൂടാതെ എവരും നല്ല സൗണ്ടിലാണ്. വെളിച്ചത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്, ലൈറ്റ് കുറവായതുകൊണ്ട് നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റുന്നില്ല ചിലത്.
പെട്ടെന്ന് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. സാധാരണ ഏത് ബേഡിനെ ആർക്ക് ഇഷ്ടപ്പെട്ടാലും നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പ് വഴി സാധനം നമ്മൾ ഇടാറുണ്ട്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. ഫിഷ് ടാങ്കിൽ വയ്ക്കുന്ന മോട്ടേഴ്സ് ഉണ്ട്, ഓക്സിജൻ. അങ്ങനെ ഇനി അങ്ങോട്ട് അകത്തോട്ടും കുറച്ച് സെക്ഷൻ ഉണ്ട്. സാധനം ഇഷ്ടംപോലെ ഉണ്ട് ബേഡ്സ്. എല്ലാം ക്വാളിറ്റിയാണ്, നിങ്ങൾക്ക് കാണാം, ഓരോന്നായിട്ട് കാണിച്ചു തരാം. എല്ലാം നല്ല ക്വാളിറ്റി ബേഡ്സാണ് ഇവിടെ ഉള്ളത്. അകത്തെ സെക്ഷൻ നമുക്ക് ഇവിടെ നോക്കാം. ആദ്യമായിട്ട് വരുന്നത് നമ്മുടെ ചൈനീസ് ഔളാണ്. പേര് വൈറ്റ് ആണ്. അത്യാവശ്യം നല്ല മാർക്കിംഗ് ആണ്. മാർക്കിംഗ് ഉദ്ദേശിച്ചത് നല്ല ഫെദറും ആ ലൈൻ ആ ചെസ്റ്റിന് വരുന്ന ഫ്ലവറും എല്ലാമാണ്. 2250 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പാൻറ്റയിൽ ചിക്സാണ്, ഏകദേശം കല്ലിയായതാണ്. ജെറ്റ് ബ്ലാക്ക്. അടുത്തതും പാൻറ്റയിലാണ്. ഇത് ഏതാണ്ട് മെച്ചുവേർഡ് ആയതാണത്. അടുത്തതാ പൗട്ടറാണ്, മെറിൻ പൗട്ടർ. ഇതിന് സിംഗിളിന് വരുന്നത് 6000 രൂപയാണ് റേറ്റ് വരുന്നത്. ക്വാളിറ്റി കാണാൻ ഇത് മെച്ചുവേർഡ് ആയിട്ടുള്ളതാണ്. മെയില് ഇന്ത്യൻ പാൻറ്റയിൽ വൈറ്റ്. സോറി, ഇത് ഇന്ത്യൻ പാൻറ്റല്ല, ഇത് അമേരിക്കൻ പാൻറ്റയിലാണ്. സിംഗിളിന് 2000 രൂപയാണ് വരുന്നത്. മെയിലാണത്. നമുക്കിവിടെ കുറച്ച് വെളിച്ചം കുറവാണ്. ഇത് പൊമേറിയൻ പൗഡർ ആണ്. ഇതും ഏകദേശം 8 കല്ലി കഴിഞ്ഞതാണ്. ഇത് പെയറിന് 6500 രൂപയുള്ളൂ. രണ്ടും ക്വാളിറ്റി വ്യത്യാസമുണ്ട്. നല്ല പെയറാണ്. ഇത് കല്ലി ആയി വരുന്നതേ ഉള്ളൂ. ഏകദേശം 8 കല്ലി ഫിനിഷായി. ജെറ്റ് ബ്ലാക്ക് പാൻറ്റയിൽ 2000 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. പെയർ എല്ലാം ഹിപ്പിയുടെ ചിക്സാണ്. ബാറ്റ് ടൈപ്പ് ഉള്ളതുണ്ട്, റെഡുണ്ട്. കാണാൻ റെഡ് മിക്സാണ് കേട്ടോ കളർ. അടുത്ത് ബുക്കാറോ മെയിലാണിത്. നമുക്ക് വെളിച്ചം കുറവാണ്, അതൊന്നും നേരെ കാണാൻ പറ്റുന്നില്ല. അടുത്തത് സിറാസാണ്. ഇത് അമേരിക്കൻ പെയിന്റിലാണ്. ഇത് കിങ് പെയറാണ്. ഇത് കൺഫേം പെയറാണ്. ഇത് 6000 രൂപയാണ് ഇതിന് റേറ്റ് വരുന്ന പെയർ. കൺഫേം ആണ്. ഇതെല്ലാം ബ്രീഡിങ് ഗ്യാരണ്ടി പറഞ്ഞാണ് സാധനം കൊടുക്കാറ്. ഇത്രയും നല്ല ക്വാളിറ്റി ബേഡ്സാണ്. അടുത്ത് വരുന്നത് സാൻഡിൽ അമേരിക്കൻ സാൻഡിലാണ്. നല്ല ക്വാളിറ്റിയാണ്, നല്ല ക്വാളിറ്റി ബേഡ്സാണ്. ഇത് എഗ് ചെയ്ത് റിസൾട്ട് ഉള്ള ബേഡ്സാണ്. ഇതാണ് മെയില്. ഇതിനും ഏകദേശം 5500 റേറ്റ് വരുന്നുണ്ട്. ഇതും കിങ് ആണ്, സിംഗിൾ പീസ് മെയില്. ഇതിന് 3000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ബുക്കാറോ ട്രംപറ്റ 6500 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. നല്ല ക്വാളിറ്റി ബേഡ്സാണ്, ഗുഡ് ക്വാളിറ്റി ബേഡ്സാണ് ഇതെല്ലാം. ബ്യൂട്ടി ഹോമറാണിത്.
ബ്യൂട്ടി ഹോമർ ബ്ലാക്കും വൈറ്റും ആണ് വരുന്നത്. പാടാണ്. ഇതിന് 4000 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് കിങ് ആണ്. ഇതെല്ലാം ബ്രീഡിംഗ് പെയറാണ്. ഇതിന് 6500 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. പിന്നെ ഫ്ലവർ ഹോൺ, അത്യാവശ്യം നല്ല ബേഡ്സ് എല്ലാം ഇവിടെ ഉള്ളത്. കൂടാതെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. എല്ലാവിധ ആക്സസറീസും ഇവിടെ ഉണ്ട്. ഫിഷ് ഫുഡ്, അങ്ങനെ ഈ പ്രാവിനുള്ള മിക്സ്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്. അത് ഈ കറക്റ്റ് പ്ലേസ് വരുന്നതെന്ന് പറഞ്ഞാൽ കാട്ടാക്കട, ട്രിവാൻഡ്രം കാട്ടാക്കട 5 തെങ്ങ് മൂടാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.